ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റംസിൻ്റെ ഒരു ചെറിയൊരു ഹോൾ വീഡിയോയാണ്. കുറച്ച് ഐറ്റംസ് പുതിയത് വാങ്ങിയതും കുറച്ച് എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നതും ആയിട്ടുള്ളത് വെച്ചിട്ട് ഒരു കുഞ്ഞ് വീഡിയോയാണ് ചെയ്യുന്നത്. ഞാൻ കൂടുതലും നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരലായിരുന്നു പതിവ്. അപ്പോൾ നാട്ടിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഒരുവിധം സാധനങ്ങളെല്ലാം ഞാൻ ഖത്തറിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. ഇതൊക്കെയാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള പെയിൻറ് ബ്രഷസ്. ആദ്യം ഞാൻ ഈ റെഡ് കളറിലെ ബ്രഷായിരുന്നു കേട്ടോ വാങ്ങിയത്. ഇത് ഫ്ലാറ്റായിട്ടുള്ള ബ്രഷാണ്. എല്ലാ സൈസും ഇല്ല, ചെറിയ സൈസ് അതിൽ കുറവായിരുന്നു. ഫ്ലാറ്റായിട്ടുള്ള ബ്രഷായിരുന്നു. പിന്നീട് റൗണ്ട് ടിപ്പിൻ്റെ ബ്രഷൊക്കെ വാങ്ങി. പിന്നെ പോയിൻ്റഡ് ആയിട്ടുള്ള ബ്രഷും ഫ്ലാറ്റ് ബ്രഷസും ഒക്കെ വാങ്ങിയതാണ്. പിന്നെ എനിക്ക് പെയിൻറ് ചെയ്യാൻ വലിയ കാര്യമായിട്ട് അറിയാത്ത കാരണം വാങ്ങുന്ന ബ്രഷിനൊന്നും ഇതുവരെയും കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. അധികം ബ്രഷും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ട് പോലുമില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഇതുപോലെ സ്പഞ്ചസ് ടിപ്പായിട്ടുള്ള ബ്രഷാണ്. ഇത് വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പെയിൻറ്റിൽ മുക്കിയിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ബ്രഷ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ബ്രഷിൻ്റെ മാർക്കൊക്കെ വരുമല്ലോ. ഇത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഇല്ല, നല്ല നീറ്റായിട്ട് തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ബോട്ടിലൊക്കെ പെയിൻറ്റ് ചെയ്യാൻ വളരെ നല്ല ബ്രഷാണ്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്ന പെയിൻറ്റുകൾ. കൂടുതലായിട്ടും അക്രീലിക് പെയിൻറ്റാണ് ഉപയോഗിക്കാറ്. ഈ വലിയ ബോട്ടിലെല്ലാം ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങുന്നതാണ് അക്രീലിക് പെയിൻറ്. ബ്ലാക്കും വൈറ്റും മാത്രം ഞാൻ വലിയ ബോട്ടിലാണ് വാങ്ങാറ്. പിന്നെ അക്രീലിക് പെയിൻറ്റിൽ തന്നെ പേൾ മെറ്റാലിക് കളറിൻ്റെ കുറച്ച് പെയിൻറ്റ്സ് ഉണ്ട്. പിന്നെ ഫാബ്രിക് പെയിൻറ്റും അക്രീലിക് പെയിൻറ്റും തന്നെ കളേഴ്സ് വേറെ ഉണ്ട്. അതൊക്കെ നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇത് ഗ്ലാസ് പെയിൻറ്റാണ്. പിന്നെ ഇതുപോലെ ബോക്സിൽ ചെറിയ ട്യൂബിൽ വരുന്ന അക്രീലിക് പെയിൻറ്റും ഉണ്ട്. അടുത്തത് എൻ്റെ കയ്യിലുള്ളത് ഇതുപോലെയുള്ള സ്റ്റാമ്പാണ്. ഇത് വുഡൻ സ്റ്റാമ്പാണ് കേട്ടോ. നമുക്ക് ഡ്രസ്സിലൊക്കെ പ്രിൻ്റ് ചെയ്യാനായിട്ട് നല്ല യൂസ്ഫുള്ളാണിത്. ഇത് ഞാൻ കുറച്ച് നാളായിട്ടുള്ളൂ വാങ്ങിയിട്ട്, നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ഇത്താത്തയാണ് ഇപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണത്. ഞാനിങ്ങനെ ഓരോന്നും മെസ്സേജ് ചെയ്യും. ഇപ്പോൾ കടകളിൽ പോയിട്ട് ഇതൊക്കെ കിട്ടുമ്പോൾ എനിക്കിങ്ങനെ ഫോട്ടോസ് സെൻഡ് ചെയ്യും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഓരോ ഡിസൈനൊക്കെ സെലക്ട് ചെയ്തിട്ട് നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാണ്. ഫോം ഷീറ്റിലുള്ള വുഡൻ സോറി സ്റ്റാമ്പാണിത്. പിന്നെ ഉള്ളത് ഇതുപോലുള്ള ഗിൽറ്റാണ്. ഇത് പൗഡേർഡ് ആയിട്ടുള്ള ഗിൽറ്റാണ്. അതുപോലെ തന്നെ സീക്വൻസ് ഉണ്ട്. ഗിൽറ്റും സീക്വൻസും ഒക്കെ ഞാൻ ക്രിസ്മസിനൊക്കെ കാർഡൊക്കെ ചെയ്തപ്പോൾ അതിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ഷേപ്പിലുള്ള സീക്വൻസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ വാഷി ടേപ്പാണ് കേട്ടോ. പല കളറിലുള്ള വാഷി ടേപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് വുഡൻ ബട്ടണാണ്, വലിയ ബട്ടണുണ്ട്. പിന്നെ ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഹോട്ട് ഗ്ലൂ ഗണ്ണാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. പക്ഷേ ഉപയോഗിക്കുമ്പോൾ ഇത്തിരി സൂക്ഷിക്കണം, കൈയൊക്കെ നന്നായിട്ട് പൊള്ളാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതുപോലുള്ള ക്രാഫ്റ്റ് ഗ്ലൂ, വൈറ്റ് ഗ്ലൂ ഉപയോഗിക്കാറുണ്ട്. പിന്നെ സൂപ്പർ ഗ്ലൂ, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒട്ടിക്കേണ്ടതാണെങ്കിൽ സൂപ്പർ ഗ്ലൂ ഉപയോഗിക്കാറുണ്ട്. ഹോട്ട് ഗ്ലൂ വെച്ചിട്ടും പറ്റും. പിന്നെ സൂപ്പർ ഗ്ലൂ ഉണ്ട്. പിന്നെ ഇതും സ്റ്റാമ്പ് ചെയ്യുന്ന പോലെ തന്നെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിയതാണ്, ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇതും ഫോം ഷീറ്റിൽ തന്നെയാണ് ഷേപ്പ്സൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകുന്ന രീതിയിലുള്ള ഷേപ്പാണിതിന്. ഇതുപോലുള്ള സ്റ്റിക്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് ക്രാഫ്റ്റൊക്കെ കൂടുതലും ചെയ്യുന്നത്. കളേർഡായിട്ടുള്ള പോപ്പ് സ്റ്റിക്കൾസ് ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യുന്ന ഫോട്ടോ ഫ്രെയിം. പിന്നെ ഇത് വെച്ചിട്ട് ഞാൻ ഈ സ്റ്റിക്ക് വെച്ചിട്ട് ഒരു പ്ലാന്ററും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ക്രാഫ്റ്റ് ചെയ്യാനും പ്ലാന്ററൊക്കെ ചെയ്യാനും ഒക്കെ ഇതുപോലുള്ള ത്രെഡാണ് ഉപയോഗിക്കുന്നത്. കൂടുതലും ചാക്കുവള്ളിയാണ് ഉപയോഗിക്കുന്നത്. അത് പല തിക്നെസ്സിലുള്ള ചാക്കുവള്ളി കാണുമ്പോൾ ഞാനിങ്ങനെ വാങ്ങിച്ചു വെക്കും. പിന്നെ ഇത് വൈറ്റ് കളറിൽ ഇത് കോട്ടൺ റോപ്പാണ് കേട്ടോ. പിന്നെ ചാക്കുവള്ളി ഇതുപോലെ പല തിന്നായിട്ടുള്ളതുകൊണ്ട് നല്ല തിക്കായിട്ടുള്ളതും ഒക്കെ ഉണ്ട്. ഇത് പിന്നെ നമ്മൾ ലഗേജൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇത് നൈലോണിൻ്റെ തന്നെ ത്രെഡാണ്. പിന്നെ നമുക്ക് ഇതുപോലുള്ള ചാക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ അടുത്തുള്ള കടകളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമല്ലോ. ഇവിടെ അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. നമുക്ക് ഇതുപോലുള്ള റോളായിട്ട് വാങ്ങണം. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക് ഡ്രോപ്പായിട്ട് ഇടാനും ക്രാഫ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇതുപോലുള്ള റോളാണ് വാങ്ങുന്നത്. പിന്നെ ഇങ്ങനെ ഒരു പെട്ടി നിറയെ കുറേ ഇതുപോലുള്ള സാധനങ്ങളുണ്ട്. വുഡൻ ബീഡ്സ്, തെർമോക്കോൾ ബോൾസ്, ഇതൊക്കെ ചെറിയ ബട്ടൺസാണ്. വുഡൻ ബട്ടൺ കളേർഡായിട്ടുള്ള ചെറിയ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ വെക്കാൻ പറ്റിയ ബട്ടണൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ കടകളിൽ ചെല്ലുമ്പോൾ ഓരോന്ന് കാണുമ്പോൾ നമ്മൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി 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 ഇപ്പോൾ ഒരു പെട്ടി നിറയെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നിറച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ടുള്ളത് ഇതുപോലുള്ള വൂളാണ്. ഒരു നാലഞ്ച് കളർ വൂളുണ്ട്. കുറച്ച് കട്ടിയുള്ളതും ഉണ്ട്, കട്ടി തീരെ കുറഞ്ഞ ടൈപ്പും ഉണ്ട്. പിന്നെ ഉള്ളത് ഇതുപോലുള്ള ഫോം ഷീറ്റാണ്. ഇത് ചെറിയ സൈസായിട്ടുള്ള ഫോം ഷീറ്റാണ്.
പിന്നെ ഗ്ലിറ്ററുള്ള ഫോം ഷീറ്റ് ഉണ്ട്, പല കളറിൽ ഗ്ലിറ്ററായിട്ടുള്ള ഫോം ഷീറ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് A4 സൈസിൽ തന്നെയുള്ള ഫോം ഷീറ്റാണ്. അതിൻ്റെ ബാക്കിൽ സ്റ്റിക്കർ ഉണ്ട്, നമ്മൾ നെയിം സ്ലിപ്പിൻ്റെയൊക്കെ സ്റ്റിക്കർ പറിച്ച് കളഞ്ഞിട്ട് ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫോം ഷീറ്റാണത്. പിന്നെ വാങ്ങിയേക്കുന്നത് ഇതുപോലുള്ള പോംപോമാണ്. ഇത് വെച്ചിട്ട് ഞാൻ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഉള്ളത് ഇതുപോലുള്ള എയർ ഡ്രൈ ക്ലേയും ഉണ്ട്, മോൾഡിറ്റും ഉണ്ട്. ഇത് വെച്ചിട്ട് DIY ചെയ്യാൻ വേണ്ടി വാങ്ങി വെച്ചതാണ്, പക്ഷെ ഇതുവരെയും രണ്ടും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇതുപോലെ കുറച്ച് സാറ്റിൻ റിബൺ ഉണ്ട്. പിന്നെ ഞാൻ മെയിനായിട്ട് ഡെക്കോപേജ് ചെയ്യാൻ ഇതുപോലുള്ള ടിഷ്യൂ പേപ്പറാണ് ഉപയോഗിക്കുന്നത്. ഡെക്കോപേജിന് വേണ്ടി മാത്രമായിട്ട് ടിഷ്യൂ പേപ്പർ കിട്ടും. ഞാൻ ഇതുപോലെ സാധാരണ നമുക്ക് കവറിൽ കിട്ടുന്ന ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടാണ്, നല്ല പ്രിൻ്റുള്ള ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് ഡെക്കോപേജ് ചെയ്യുന്നത്. ഈസി ആയിട്ട് ഡെക്കോപേജ് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്റ്റ് ചെയ്യാം. പിന്നെ അക്രീലിക് പെയിൻ്റ് അല്ലാതെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതുപോലുള്ള സ്പ്രൈ പെയിൻ്റ് ആണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട് സ്പ്രൈ പെയിൻറ്റ് ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു ഡ്രോയറിലാണ് ഞാൻ ക്രാഫ്റ്റിന് വേണ്ട പേപ്പേഴ്സ് എല്ലാം വയ്ക്കുന്നത്. ഈ ഡ്രോയറിൽ നിറയെ ഇതുപോലുള്ള കളർ പേപ്പറുകളാണ് കേട്ടോ, പല കളറിലുള്ള ചാർട്ട് പേപ്പർ ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലവർ മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന ക്രേ പേപ്പർ, കളേർഡ് ആയിട്ടുള്ള ടിഷ്യൂ പേപ്പർ ഉണ്ട്, പിന്നെ ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്ന പേപ്പേഴ്സ് ഉണ്ട്, സ്റ്റിക്കറുള്ള പേപ്പർ റോളുണ്ടല്ലോ അങ്ങനെയൊക്കെയുള്ള റോളുകൾ, അതുപോലെയുള്ള കളർ പേപ്പറാണ് ഈ ഡ്രോയർ നിറയെ. ഒരുപാട് നാളുകൊണ്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ, പല പ്രാവശ്യങ്ങളായിട്ട് വാങ്ങി ഇപ്പോൾ ഈ ഡ്രോയർ നിറച്ച് ഇതുപോലെയുള്ള പേപ്പറുകളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള ചെറിയൊരു അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് കേട്ടോ.